ഹലോ ഗൈസ്, പൊടിക്കാനും പൊടിച്ച് തകർക്കാനും പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരു പുഴയ്ക്ക് വന്നു. അതിർക്കാട് പുഴയാണ്. ഇതിൻ്റെ സ്ഥലം എവിടെ വെച്ചാൽ പത്തിരിപ്പാല പുറത്തുള്ളൊരു സ്ഥലം. പത്തിരിപ്പാലേൻ്റെ ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ എത്തുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നിങ്ങൾ മീൻ പിടിക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ നല്ലോണം മീൻ പിടിക്കാനും ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ ഒരു സാധനം ഉണ്ട് കേട്ടോ, അതാ നായ്ക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വൈബ് പറഞ്ഞാൽ ഒരു അടിപൊളി കൊണ്ട് വൈബാണ്. പിന്നെ നല്ലൊരു വെള്ളമുള്ള സമയമാണ്. ആരെങ്കിലും കാണണമെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. പിന്നെ ഇവിടെ പായലൊക്കെ ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ മീനൊക്കെ ഉണ്ടെങ്കിൽ അതിന് വന്ന് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. പിന്നെ ഇവിടെ കെട്ടിയിരിക്കുന്ന ഒരു സാധനം കണ്ടോ, അതെന്താ വെച്ചാൽ ഇതൊരു ഡാമത്തെ വെള്ളമാണ്. ഇത് ഒരു വേറെ സ്ഥലത്തേക്ക് കൊടുക്കുന്ന ഒരു വെള്ളമാണ്. അതുകൊണ്ടാണ് കെട്ടി നിർത്തിയിരിക്കുന്നത്. പിന്നെ ഒരു സമയത്തുണ്ടല്ലോ, അന്ന് നമ്മൾ വന്നപ്പോൾ ഉണ്ടല്ലോ ഒരു ബോള് കൊണ്ട് രണ്ടുപേര് കളിക്കായിരുന്നു ഇവിടെ കേട്ടോ. അവിടെയായിട്ട് രണ്ടുപേര് കളിക്കായിരുന്നു. ആ സമയത്തുണ്ടല്ലോ ബോള് കരയിൽ നിൽക്കുന്ന ആൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് നല്ലോണം തെറിപ്പിച്ചു. വെള്ളത്തിൽ നിൽക്കുന്ന ആളുണ്ടല്ലോ നീന്തി ഓടി അങ്ങോട്ട് ചെന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ അവരുണ്ടല്ലോ ബോൾ കിട്ടില്ല മനസ്സിലായപ്പോൾ ഉണ്ടല്ലോ ഇറങ്ങിയത് അങ്ങോട്ട് വന്നു. എന്താ വെച്ചാൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് വന്നു. പിന്നെ ഒരു തോണിക്കാരൻ വന്നപ്പോൾ തോണിക്കാരനും അതേപോലെ അവിടെ പോയിട്ട് തിരിച്ച് വന്നു. പിന്നെ ഇവിടെ പാലൊക്കെ ഉണ്ട്. കുട്ടികളിനെ ഇവിടെ കൊണ്ടുവരുന്ന സേഫാണോ നോക്കിയാൽ ചോദിച്ച സേഫ് അല്ല കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ ഒരിക്കലും സേഫ് അല്ല ഗായ്സ്. പിന്നെ ഇവിടെ നീന്താനൊക്കെ പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു അടിപൊളി ഫോട്ടോയാണ്. ഇത് വൈബൊക്കെ വൈബാണ്, മൊത്തം വൈബ് ചെടി സെറ്റാണ്. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോ ആണ്. ഇവിടെ ചെടിയൊക്കെ ഉണ്ട്. എങ്ങനത്തെ പായലൊക്കെ സെറ്റ് പോയല്ലേ ഗായ്സ്. പിന്നെ ഏതാ വീഡിയോ വെച്ചാൽ നമ്മുടെ അടിപൊളി വീഡിയോ ആണ്. പിന്നെ നിങ്ങൾ ലൈക്ക് പറഞ്ഞാൽ 50K ആണ്. എല്ലാവരും അടിച്ചങ്ങോട്ട് പൊടിച്ചോളൂ. പിന്നെ സബ്സ്ക്രൈബ് അടിച്ചങ്ങോട്ട് പൊടിച്ചോ. പിന്നെ ഇത്ര പോകുന്ന ബെൽ ബട്ടൺ കൂടി അടിച്ചോളൂ. ഇതിന് പുതിയ ചാനലാണ്. ചാനലിൻ്റെ പേരെന്താ വെച്ചാൽ ഷാഡോസ് പറഞ്ഞ ചാനലിൽ കയറിയാൽ മതി. അതിൽ വീഡിയോസൊക്കെ കിടപ്പുണ്ടാവും. പിന്നെ ഇത് പുതിയ വീഡിയോ ആയതുകൊണ്ട് അധികം ഉണ്ടാവില്ല. നാളെ മറ്റന്നാളേക്കൊക്കെ, ഇത് നാളേക്കാണ്. ഇന്ന് രാത്രി ഇത് അപ്ഗ്രേഡ് ചെയ്യും. പിന്നെ നാളെ ഓരോ ദിവസം കൂടുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. പിന്നീടല്ലോ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്ഥലത്തിലുണ്ടല്ലോ അവിടെ അങ്ങനെ ഒരു സാധനം കണ്ടോ. അന്ന് വരുമ്പോഴല്ലോ അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ. ഒരു പോസൊക്കെ ഉണ്ടായിരുന്നു ഗായ്സ്. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞ അവിടേക്ക് ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട വില്ലേജറൊക്കെ ഉണ്ട്. പിന്നെ ഒരു ലെവല് ഒരു വ്യൂ ആണെന്ന് പറയാം. വ്യൂ ആണ്. പിന്നെ എങ്ങനെയുണ്ട് വ്യൂ അല്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് അടിച്ചങ്ങോട്ട് കടിക്കുക. പിന്നെ നിങ്ങൾ അച്ഛനും അമ്മേനെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് അടിച്ചങ്ങോട്ട് സബ്സ്ക്രൈബ് ഒന്ന് നോക്കിക്കോളൂ. പിന്നെ പറഞ്ഞുണ്ടല്ലോ ഒരു വൈബ് സ്ഥലമാണ്. വൈബാണല്ലോ, അല്ലെങ്കിൽ അത് വൈബാണ്. നമ്മൾക്ക് കാണിച്ചുണ്ടല്ലോ ഇവിടെ കളിക്കാനൊക്കെ സ്ഥലമുണ്ട്. കളിക്കാൻ പറഞ്ഞ സ്ഥലമല്ല, അവിടെ ഉണ്ടല്ലോ അവിടെ പൈപ്പിൻ്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾക്ക് ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ അവിടെ വന്നിട്ട് കാണിച്ചാൽ ചെയ്യാം. ഇതാണ്. പിന്നെ പറഞ്ഞാൽ നമ്മുടെ വൈബ് സ്ഥലം എന്താ വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ പാറൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ സേഫ് അല്ല എന്നല്ല, ഇപ്പോൾ സേഫാണ്. എന്താ വെച്ചാൽ ഞാൻ പാറയൊക്കെ ഉണ്ട്. അപ്പോൾ പാറയിലൊക്കെ അങ്ങനെ പിടിച്ച് നിന്നതൊക്കെ നീന്താ. അങ്ങോട്ട് ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ട്യൂബൊക്കെ ഉള്ളവർ ട്യൂബും കൊണ്ട് വന്നോളൂ. അപ്പോൾ ട്യൂബും കൊണ്ടൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ സൂപ്പറായിട്ട് നിങ്ങൾ പറ്റത്ത അത്രയും പേരും വന്നോളൂ. പിന്നെ ഞാൻ ആ കെട്ടിക്കുന്ന സ്ഥലം എന്തിനാ പറഞ്ഞു ഇത് പാലക്കാടാണല്ലോ സ്ഥലം. ഇതിപ്പോൾ തൃശ്ശൂരാണ് വിചാരിച്ചോളൂ.
നിങ്ങളിപ്പോൾ തൃശ്ശൂരുകാരാണ് ഇത് കാണുന്നത് വിചാരിച്ചോളൂ. ഞാനൊരു എക്സാമ്പിൾ ആട്ടോ. നിങ്ങളിപ്പോൾ ഒരു പാലക്കാടുകാരൻ അങ്ങനെയൊക്കെ ആയിരിക്കുമെങ്കിൽ ഇതൊക്കെ അറിയായിരിക്കും. പിന്നെ ഞാനിത് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ തൃശ്ശൂരുകാരാണെങ്കിൽ ഉണ്ടല്ലോ, ഇതെന്തിനാന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്യുക ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കെട്ടിയിരിക്കുമ്പോൾ ഒരു ഡാമൊക്കെയാണ് ഇത് പോകുന്നത്. ഡാമാണിത് ഒരു സ്ഥലത്തേക്ക് കൊടുക്കുകയാണ്. അതാണ് ഇതിൻ്റെ വ്യൂ. ഇതാണ്. പിന്നെ അവിടെ പമ്പ് ഹൗസ് പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അവിടെ ഫുഡൊക്കെ കൊടുക്കാനുള്ള സാധനമുണ്ട്. പിന്നെ ഇതിനൊക്കെ വണ്ടിയൊക്കെ കൊണ്ടുവരാം കേട്ടോ. വണ്ടിയൊക്കെ കൊണ്ടുവരാം. ഇവിടെ മീനുകളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ മാത്രമല്ല, ഈ സൈഡിൽ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അച്ഛനും പിന്നെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഞാൻ വന്നിരിക്കുന്നത് ഗൈസ്. പിന്നെ നമ്മുടെ വീഡിയോ വെച്ചാൽ അധികം വീഡിയോ ഒന്നുമില്ല. നമ്മുടെ ഇത് ഫസ്റ്റ് കൊണ്ട് നമ്മളിത് ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.